കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ 18 ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുകയാണ്. സ്നൈപ്പർ, ഷെൽ, വ്യോമാക്രമണം എന്നീ മാർഗങ്ങൾ വഴിയാണ് സൈന്യം ഭീകരരെ ആക്രമിച്ചത്. സെൻട്രൽ ഗാസ മുനമ്പിൽ ഇസ്രായേൽ സൈന്യം ഓപ്പറേഷൻ തുടരുകയാണ്. പ്രദേശത്തെ നിരന്തരമായ ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ എത്തി ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതിനെ തുടർന്നാണ് ശക്തമായ തിരിച്ചടി ഉണ്ടായത്. ഗാനിയോനിസിൽ മോട്ടോർ സൈക്കിൾ സൈനിക ഉപകരണങ്ങൾ കയറ്റിയ രണ്ട് ഭീകരരെ സൈനികർ പിടികൂടി. സൈനികർക്ക് നേരെ മുന്നേറുകയായിരുന്ന ഭീകരരെയും മറ്റു രണ്ടുപേരെയും ഇസ്രായേൽ വിമാനം വധിച്ചു. താൽക്കാലിക വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് ഖത്തറിൽ പുനരാരംഭിക്കാനിരിക്കെ റാഫ ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ആവർത്തിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തുണ്ട്. തനിക്കെതിരെ അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ അനുചിതമാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് പുനരാരംഭിക്കാനിരിക്കെ പ്രതീക്ഷയിലാണ് ലോകം. മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ സംഘവും ചർച്ചയിൽ പങ്കുവഹിക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ അപ്രായോഗികമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. കരാർ നടപ്പാക്കുക സങ്കീർണമാണെങ്കിലും ബന്ധികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. റാഫയ്ക്ക് നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്നും ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷനായിരിക്കും അതെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഒക്ടോബർ 7-ന്റെ സംഭവം മറക്കരുതെന്നും ഇസ്രായേലിന് പകരം ഹമാസിന് മേലാണ് സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും നെതന്യാഹു അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ US സെനറ്റ് നേതാവ് ചുക് ഷൂമർ നടത്തിയ പ്രതികരണം തികച്ചും അനുചിതമാണെന്നും നെതന്യാഹു പ്രതികരിച്ചു. അതിനിടെ സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 36 ആയി. പിന്നിട്ട് 24 മണിക്കൂറിനിടെ 92 പേർ കൊല്ലപ്പെടുകയും 130 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 31,645 പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലേക്ക് ആഴ്ചകൾക്ക് ശേഷം 13 ട്രക്കുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിയെങ്കിലും പട്ടിണിയിലായ മനുഷ്യർക്ക് അതൊട്ടും പര്യാപ്തമായില്ല. നീണ്ട നേരം കാത്തുനിന്നിട്ടും ഒന്നും ലഭിക്കാതെ നിരാശരായി മടങ്ങുകയായിരുന്നു ആയിരങ്ങൾ. വ്യോമമാർഗവും കടൽ മാർഗവും ഭക്ഷണ വിതരണം നടത്താനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നും അമേരിക്ക അറിയിച്ചു. ഇസ്രായേൽ സർക്കാരിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായി. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് ഉൾപ്പെടെയുള്ളവരും ശക്തമായി രംഗത്തുണ്ട്. ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം നെതന്യാഹു തള്ളിയിരിക്കെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് എതിരാളികളുടെ തീരുമാനം. ബന്ദികളുടെ മോചനം അജണ്ടയിൽ പ്രധാനമാണെന്ന ഇസ്രായേൽ സർക്കാർ വാദം തള്ളി പ്രക്ഷോഭം തുടരാൻ ഉറച്ചിരിക്കുകയാണ് ബന്ധുക്കൾ. കൂടാതെ ഇസ്രായേൽ സൈന്യത്തിന് എണ്ണ നൽകുന്ന ആഗോള കുത്തക കമ്പനികൾക്ക് മുന്നറിയിപ്പുമായി UN വിദഗ്ധരും രംഗത്തുണ്ട്. ബ്രിട്ടീഷ് പെട്രോളിയം, US കമ്പനികളായ ഷെവ്രോൺ, എക്സോൺ മൊബിൽ എന്നിവയ്ക്കാണ് 2 ഐക്യരാഷ്ട്രസഭാ മനുഷ്യാവകാശ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എണ്ണ വിതരണം നിർത്തിയില്ലെങ്കിൽ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെ നേരിടേണ്ടി വരുമെന്നും വംശഹത്യാ കുറ്റം ചുമത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അൽ ജസീറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഭക്ഷണാവകാശ വിഷയത്തിലുള്ള പ്രത്യേക UN വിദഗ്ധൻ മിഷേൽ ഫക്രിയാണ് ഓയിൽ ചേഞ്ച് ഇന്റർനാഷണലിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. BP ഷെവ്രോണും എക്സോണും ഇസ്രായേൽ സൈന്യത്തിന് എണ്ണ നൽകുന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഫക്രി പറഞ്ഞു. US, ബ്രസീൽ, റഷ്യ, അസർബൈജാൻ, കസ്കസ്ഥാൻ തുടങ്ങി രാജ്യങ്ങളിലൂടെയാണ് എണ്ണ എത്തിച്ചു നൽകുന്നത്.